ഇന്ന് ഞങ്ങൾ പോയത് അരിക്കൽ വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ. ഞാനും സ്കൈപ്പിനും മാത്രമേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്ന് അധികം നേരത്തെ യാത്രയൊന്നുമില്ല അരിക്കൽ വാട്ടർഫോൾസിൽ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം ടൈമൊന്നും എടുത്തില്ല ഇവിടെ എത്താനായിട്ട്. ഉച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. തിങ്കളാഴ്ച ആയിരുന്നു എങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അങ്ങനെ സ്കൈപ്പിൻ്റെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വന്നു. പിന്നെ ഞാൻ പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി തുടങ്ങി കേട്ടോ. കുറച്ച് ഇറങ്ങി പിന്നെ അവസാനം മുഴുവനായിട്ട് ഇറങ്ങി. വെള്ളത്തിൽ മുഴുവൻ ഇറങ്ങിയ പിന്നെ നമ്മൾ ഫുള്ള് വെള്ളത്തിൽ കളിയായിരിക്കുമല്ലോ. അങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. സ്കൈപ്പിന് ആദ്യം വന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയത് കണ്ടില്ലേ. ഞാൻ അത്രയും നനഞ്ഞ് കുളിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും സ്കൈപ്പിൻ്റെ മേത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സ്കൈപ്പിനെ നിർബന്ധിച്ച് വലിച്ച് ഇറക്കി വെള്ളത്തിൽ. പിന്നെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. അതിനുശേഷം അവിടുന്ന് ബൈ ബൈ